1930കളിലെ ഫ്ലോറിഡയിലെ കീ വെസ്റ്റിൽ നിന്നാണ് ഈ കഥയുടെ തുടക്കം. 21 വയസ്സ് മാത്രം പ്രായമുള്ള എലീന അതിസുന്ദരിയായിരുന്നു. എന്നാൽ അക്കാലത്ത് മരണകാരണമായേക്കാവുന്ന ക്ഷയരോഗം ട്യൂബർക്യുലോസിസ് അവളെ പിടികൂടി. കീ വെസ്റ്റ് മറൈൻ ഹോസ്പിറ്റലിലെ റേഡിയോളജി ടെക്നീഷ്യനായിരുന്നു കോൾ ടാൻസ്ലർ. താൻ സ്വപ്നത്തിൽ കണ്ട ഇരുണ്ട മുടിയുള്ള സ്ത്രീ എലീനയാണെന്ന് കോൾ ഉറച്ചു വിശ്വസിച്ചു. കണ്ട മാത്രയിൽ തന്നെ അയാൾ അവളിൽ ഭ്രാന്തമായി പ്രണയിച്ചു. അതൊരു ഒബ്സെഷനായി മാറി. രോഗം ഭേദമാക്കാൻ കോൾ സ്വന്തമായി ഉപകരണങ്ങളും മരുന്നുകളും ഉണ്ടാക്കി നൽകി. സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ നൽകി. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. 1931 എലീന ഈ ലോകത്തോട് വിട പറഞ്ഞു. എലീനയുടെ മരണം കോളിന് ഉൾക്കൊള്ളാനായില്ല. അദ്ദേഹം അവൾക്കായി ഒരു വലിയ ശവകുടീരം നിർമ്മിക്കുകയും ഓരോ രാത്രിയിലും അവിടെ പോയി സംസാരിച്ചിരിക്കുകയും ചെയ്തു. 2 വർഷം ഈ അവസ്ഥ തുടർന്നു. 1933 ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് കോൾ ടാൻസ്ലർ ആ ഭീകരമായ കൃത്യം ചെയ്തു. അദ്ദേഹം എലീനയുടെ മൃതദേഹം രഹസ്യമായി ശവകുടീരത്തിൽ നിന്നും പുറത്തെടുത്ത് സ്വന്തം വീട്ടിലേക്ക് മാറ്റി. തുടർന്നുള്ള 7 വർഷം മൃതദേഹം കേടുകൂടാതെ സൂക്ഷിക്കാൻ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ വിശ്വസിക്കാൻ കഴിയാത്തവയാണ്. മൃതദേഹം ഉറപ്പിച്ചു നിർത്താൻ കമ്പികളും മെഴുകും തുണികളും ഉപയോഗിച്ചു. അഴുകിപ്പോയ ചർമ്മത്തിന് പകരം സിൽക്ക് തുണികളും പശയും വെച്ച് പുതിയ രൂപം നൽകി. ഗ്ലാസ് കണ്ണുകൾ, അവളുടെ മുടി കൊണ്ടുണ്ടാക്കിയ വിഗ് എന്നിവ വെച്ചു. എലീന ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിച്ച് വിലയേറിയ ഗൗണുകൾ ധരിപ്പിച്ച് അദ്ദേഹം അവൾക്കൊപ്പം കിടന്നുറങ്ങി. 1940 കാൾ ഒരു വലിയ പാവയുമായി ജീവിക്കുന്നു എന്ന സംശയം എലീനയുടെ സഹോദരിക്ക് തോന്നി. പോലീസ് നടത്തിയ പരിശോധനയിൽ മുറിക്കുള്ളിൽ കണ്ടത് 7 വർഷം പഴക്കമുള്ള കേടുകൂടാതെ സൂക്ഷിച്ച എലീനയുടെ മൃതദേഹമായിരുന്നു. പൊതുജനം ഈ സംഭവം കേട്ട് ഞെട്ടിയെങ്കിലും ഒടുങ്ങാത്ത പ്രണയം എന്ന നിലയിൽ ചിലർക്കെങ്കിലും കാളിനോട് സഹതാപം തോന്നി. നിയമത്തിലെ പഴുതുകൾ കാരണം കാളിന് വലിയ ശിക്ഷ ലഭിച്ചില്ല. ശേഷിച്ച കാലം എലീനയുടെ മൃതദേഹം രഹസ്യമായ ഒരു കുഴിമാടത്തിൽ വീണ്ടും അടക്കി. കാൾ ടാൻസ്ലർ 1952 മരിക്കുന്നതുവരെ ഒറ്റയ്ക്ക് ജീവിച്ചു. മരിക്കുമ്പോൾ എലീനയുടെ അതേ രൂപത്തിലുള്ള ഒരു പാവയെ കെട്ടിപ്പിടിച്ച നിലയിലായിരുന്നു അദ്ദേഹത്തെ കണ്ടെത്തിയത്. പ്രണയം അതിരുകൾ ലംഘിക്കുമ്പോൾ അതെങ്ങനെ ഭ്രാന്തായി മാറുന്നു എന്നതിൻ്റെ ഭയാനകമായ ഉദാഹരണമാണ് ഈ ഗോഥിക് ടെയിൽ.